അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് താരസ്ഥായ വരിശകളെ കുറിച്ചാണ്, ഭാഗം 4. അപ്പൊ നമുക്ക് സംഗീത പഠനം ആരംഭിക്കാം. സാ പാ സാ പാ സാ സരി ഗമ പധ നി സ സാ സാ ധനി സരി സ സരി സ സരി സ നി ധ പ മ പ ധ നി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി ഗമ പധ നി സ സാ സാ ധനി സരി ഗ രി സരി സരി സ നി ധ പ മ പ ധ നി സരി സ സരി സ സരി സ നി ധ പ മ പ ധ നി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ സാ സരി ഗ മ പ ധ നി സ സാ സാ ധനി സരി ഗ മ ഗ രി സരി സ നി ധ പ മ പ ധ നി സരി സ സരി സ സരി സ നി ധ പ മ പ ധ നി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ സാ ധനി സരി ഗ മ ഗ രി സരി സ നി ധ പ മ പ ധ നി സരി ധനി സരി ഗ രി സരി സരി സ നി ധ പ മ പ ധനി സരി സ സരി സ സരി സ നി ധ പ മ പ ധനി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ ധനി സരി സ സരി സ സരി സ നി ധ പ മ പ ധനി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ. താരസ്ഥായ വരിശകൾ ഭാഗം 4 നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവരും സ്വരങ്ങൾ വളരെ വൃത്തിയായി പഠിക്കുക, അതോടൊപ്പം അകാരവും സാധകം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമസ്കാരം.